സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കെ പി സി അധ്യക്ഷൻ കെ സുധാകരനെ തിരുത്തി യു ഡി എഫ് കൺവീനർ എം എം ഹസൻ. പദ്ധതിയെക്കുറിച്ച് തങ്ങളെ ആരും ഇനി ബോധ്യപ്പെടുത്തേണ്ടെന്ന് യു ഡി എഫ് കൺവീനർ 24നോട് പറഞ്ഞു. പദ്ധതി അശാസ്ത്രീയമെന്ന് യു ഡി എഫ് പഠനം നടത്തിയതിന് ശേഷം പറഞ്ഞതാണ്. സിൽവർ ലൈനിലല്ല സെമി സ്പീഡ് ട്രെയിനുകളാണ് ആവശ്യമെന്നും യു ഡി എഫ് കൺവീനർ പറഞ്ഞു. ശ്രീ ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. സിൽവർ ലൈൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. ഏറ്റവും ഒടുവിൽ പദ്ധതിക്ക് ഡി പി ആറിന് അനുമതിയില്ല അല്ലെങ്കിൽ അംഗീകാരമില്ല എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപൂർണമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മോടൊപ്പം ചേരുന്നത് യു ഡി എഫിന്റെ നിലപാട് പറയാൻ യു ഡി എഫിന്റെ കൺവീനറാണ് ശ്രീ എം എം ഹസൻ. ഈ കെ റെയിൽ പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഇവരുടെ നിർദ്ദിഷ്ട പദ്ധതി, അത് അപ്രായോഗികമാണ്, അശാസ്ത്രീയമാണ്, മാത്രമല്ല കേരളത്തിന് താങ്ങാനാവാത്തതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു കാര്യം മാത്രമേ ഞങ്ങൾ അന്നും പറഞ്ഞുള്ളൂ, ഇപ്പോഴും പറയുന്നു, ഞങ്ങൾ സെമി സ്പീഡ് റെയിൽപാതയ്ക്കെതിരല്ല, റെയിൽ സംവിധാനത്തിനെതിരല്ല. പക്ഷേ ഈ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിന് ഒട്ടും യോജിച്ചതല്ലാത്തതുകൊണ്ട് ഒരു ബദൽ പദ്ധതി വേണമെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ അപ്രായോഗികത പ്രായോഗികതയൊന്നും ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ യു ഡി എഫിൻ്റെ ഒരു കമ്മിറ്റി, സബ് കമ്മിറ്റി വെച്ച് ഡോക്ടർ എം കെ പുരിയറുടെ നേതൃത്വത്തിൽ വിദഗ്ധന്മാരുമായി, റെയിൽവേ രംഗത്തെ വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്ത്, പ്രകൃതി പരിസ്ഥിതി പ്രവർത്തകരുമായി ചർച്ച ചെയ്തിട്ടെല്ലാം ഉണ്ടാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് ബദൽ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ബദൽ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ വിശദ വിവരങ്ങൾ വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്ത് ഈ പദ്ധതിക്ക് മാറ്റം വരുത്തണം എന്നുള്ള നിലപാടിൽ യു ഡി എഫ് ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ഡി പി ആർ അപൂർണമാണ്, ഇതിൻ്റെ സാമൂഹ്യ ആഘാത പഠനം തുടങ്ങിയിട്ടേ തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള വയബിലിറ്റിയെക്കുറിച്ച് ഞങ്ങൾ പരിശോധിക്കാൻ പോകുന്നു. ആര് പറഞ്ഞു? കേന്ദ്ര ഗവൺമെൻറ് റെയിൽവേ മന്ത്രാലയത്തിന് കൊടുത്ത പദ്ധതി ധനകാര്യവകുപ്പ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അനുമതി ഉണ്ടോ എന്ന് വളരെ സ്പെസിഫിക്കായി ശ്രീ പ്രേമചന്ദ്രൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ഇല്ല, അനുമതി കൊടുത്തിട്ടില്ല. അതിനെയാണ് ബാലഗോപാൽ വ്യാഖ്യാനിച്ചത്, നിഷേധിച്ചിട്ടുമില്ല അനുമതി. പക്ഷേ ഇതിൻ്റെ സാധ്യതകൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തിയാലും ഞങ്ങൾക്ക് ബോധ്യപ്പെടാനില്ല. ഞങ്ങൾ നല്ലവണ്ണം ഞങ്ങളുടെ സബ് കമ്മിറ്റി പഠിച്ച് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പദ്ധതി അശാസ്ത്രീയമാണ്. ഞങ്ങൾ സെമി ഹൈ സ്പീഡ് റെയിൽവേക്കെതിരല്ല, പക്ഷേ ഒരു ബദൽ പദ്ധതി കൊണ്ടുവരണം എന്നുള്ളതാണ് യു ഡി എഫ് എടുത്ത തീരുമാനം. ആ തീരുമാനം മാറിയിട്ടില്ല, ആ തീരുമാനം തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അവസാനമായി ചോദിച്ചോട്ടെ, സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇനി നിയമപരമായി? ഈ നിയന്ത്രണ കോവിഡും മറ്റു നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ തീരുമാനിച്ചത് തന്നെ ജനസദസ്സുകളും അതുപോലെ പലതും വയ്ക്കാൻ ഉദ്ദേശിച്ചു. ഈ നിയന്ത്രണങ്ങൾ മാറ്റം വരുമ്പോൾ, രോഗവ്യാപനത്തിന് അല്പം ഒരു മാറ്റം ശമനമായി കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും കൂടി പ്രഖ്യാപിച്ച പരിപാടികൾ നടത്തും. എന്തായാലും നിലപാട് പറഞ്ഞു. കേരളിനുമായി ഒന്നും തന്നെ തങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല, തങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടതാണ് എന്നാണ് എം എം ഹസൻജി പറഞ്ഞു വെക്കുന്നത്. സജീവിനൊപ്പം ശ്രീ ശ്രീകുമാരൻ 24 തിരുവനന്തപുരം.